ഹായ് ഗായ്സ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത്, അതായത് നിങ്ങൾ കണ്ടാണല്ലോ നമ്മുടെ സ്നീസിങ് ചലഞ്ചിൻ്റെ വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യുക, സജസ്റ്റ് ചെയ്യുക, അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സജഷൻസ് വന്നത് സ്നീസിങ് ചലഞ്ചിൻ്റെ പാർട്ട് 2 ചെയ്യാനാണ്. അതായത് എഡിറ്റ് ചെയ്യാതെ ഞാൻ സ്പീഡാക്കിയിട്ടല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്നീസിങ് ചലഞ്ചിൻ്റെ പാർട്ട് 2 ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൽ കൂടുതൽ കമൻറ്റ്സ് വന്നത്. അപ്പോൾ നമ്മളിന്ന് വിചാരിച്ചു സ്നീസിങ് ചലഞ്ച് ചെയ്യാമെന്ന്. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് സ്നീസിങ് ചലഞ്ചിൻ്റെ പാർട്ട് 2 ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എൻ്റെ കൂടെ നമ്മളന്ന് കണ്ട ദേവിയുണ്ട്. പക്ഷേ എൻ്റെ സിസ്റ്ററിനും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇവിടെ നമ്മളൊരു കസിനുണ്ട്, അമ്മു. കിട്ടുൻ്റെ കസിനാണ്, എൻ്റെ കസിനാണല്ലോ. അങ്ങനെ നമ്മൾ മൂന്നരും കൂടിയാണ് ഇന്ന് സ്നീസിങ് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയും കാണാം. ഇതാണ് ദേവി, ഇതാണ് അമ്മു, പിന്നെ ഇത് ഡാഡുവിന് തുമ്മാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മൂന്നരും കൂടെ തുമ്മാൻ പോവാണ്. അന്നത്തേത് ഏകദേശം കുഴപ്പമില്ലാതെ തുമ്മലൊക്കെ വന്നു. ഇന്നിനി എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇവള് പറയുന്നത് അന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായത് ഞാൻ ഫസ്റ്റ് തുമ്മേൻ്റെ ഐശ്വര്യം കൊണ്ടാണെന്നാണ്. അന്നും ഞാൻ പറഞ്ഞില്ലേ ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെ ഫസ്റ്റ് തുമ്മണമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് തുമ്മാം. അപ്പം നമുക്ക് എൻ്റെ തുമ്മലിൽ നിന്നും ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഐറ്റമായ 𝘃𝗍𝗲 ചേട്ടൻ റെഡി ആയിരിപ്പുണ്ട്. വലിച്ചു കയറ്റുക, തുമ്മ. ഓക്കെ ഗായ്സ്, അപ്പം ഞാൻ നമ്മുടെ ചേട്ടനെ കൊണ്ട് വന്നിരിക്കുകയാണ്. നേരത്തെ പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. തുറക്കുക, വലിക്കുക, തുമ്മുക. വലിച്ചാൽ തുമ്മാൻ പറ്റും. ഹലോ ഗായ്സ്, ദേവികൃഷ്ണ ഇതിന് അഡിക്റ്റ് ആണ്. എടുത്തേക്കണത് കണ്ട ഇത്രല്ലേ. സത്യത്തിൽ ഇന്നലെ, അതായത് ഞാൻ പറഞ്ഞു, എനിക്ക് ഇച്ചിരി കഫത്തിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇത് വലിക്കുമ്പോൾ കഫം പുറത്തു പോകും. എല്ലാം കൊണ്ട് ഇത്തിരി കൂടുതലാ. അതെ. അതുകൊണ്ട് ഇന്നലെ ഞാനൊരു വൈകിട്ടായപ്പോൾ ഒരു പ്രാവശ്യം വലിച്ച് തുമ്മിയായിരുന്നു. അപ്പൊ ഇന്നതാ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. എത്ര വട്ടം തുമ്മുവെന്ന് നോക്കാം, കണ്ടറിയാം. പിന്നെ സമയം ഇപ്പൊ എത്രയായി? രാവിലെ ഒരു 9 മണി ആയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോഴേ തുമ്മാം. നമ്മൾ രാവിലെ എണീറ്റ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ എന്തായാലും ചലഞ്ച് ചെയ്യാം, തുടങ്ങാം. എടുക്കുക, വലിച്ചിങ്ങനെ കയറ്റം കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഒരു സാധനം നമുക്കിങ്ങനെ ഇവിടെ കൂടെ വരും. കിളിച്ചില് അത് കഴിഞ്ഞ് തുമ്മുമ്പോഴാണ് ഞാൻ പറഞ്ഞ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. പക്ഷെ എനിക്ക് കയറുന്നൊരു സമയം ഒരു എന്തോ ഒരു സാധനം. ഓക്കെ, അപ്പൊ ഞാൻ വലിക്കാൻ പോവാണ്. ഓക്കെ, അതെന്തൊരു വലി, പ്രൊഫഷണൽ വലി. തുമ്പിയോടെ എനിക്ക് വരും. എല്ലാം അടിച്ചു പോയി. ലാസ്റ്റ് അടിച്ചു പോവാ വെച്ച് ഇങ്ങനെ വലിച്ച് എപ്പോഴും വലിച്ചു വരല്ലോ. കൃഷ്ണൻ കരഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്റെ ഒന്നേ വായിക്കാത്തുന്നു. ഇതിപ്പോ ഇതില് തുപ്പൽ സമ്മേളനമാണ്. അതെ. എനിക്ക് 3 എണ്ണിക്ക് 4. നീ ഉറക്കെ എണ്ണിക്കോ. ഇത് നിങ്ങളെല്ലാരും കണ്ണ് കിടക്കുവാണെന്ന് തോന്നുന്നു. ദേവികൃഷ്ണന് പറ്റുന്നില്ല. പണ്ടത്തെ ഒരു ഫ്ലോ ഇല്ല ഗൈസ്. 5. വയസ്സായില്ല, അടിച്ചടിച്ചെല്ലാം പോയി. ആര് ജയിക്കും? ദേവികൃഷ്ണ കഴിഞ്ഞ പ്രാവശ്യത്തെ 21 പിന്നിടുമോ? നമുക്ക് കണ്ടറിയാം. എത്ര? എന്റെ ഫോൺ വെല്ലടിക്കുന്നു.
ഇത് വലിയ തുമ്മലായോണ്ട് എനിക്ക് എണ്ണം തീർന്ന 23 എത്താൻ തോന്നുന്നില്ല. എല്ലാം അടിച്ചു പോയി. 10 കടന്നിരിക്കുന്നു. അയ്യോ വരും. അയ്യോ തുമ്മി കഴിയുമ്പോ ഒരു സുഖം കിട്ടുമല്ലേ? തുന്തി കഴിയുമ്പോഴത്തേക്ക് ഒരു സുഖം കിട്ടും. പന്ത്രണ്ടായ എന്തേ? ഇത് വലിയ തുമ്മലാണ്, ശബ്ദം കൂടിയ തുമ്മലാണ്. വെറൈറ്റി ഓഫ് തുമ്മൽ. നല്ല 15. അയ്യോ എനിക്ക് പോണം. ഡാഡു എന്റെ തുമ്മലുണ്ട്. അമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ്. അമ്മയ്ക്കൊന്നുമില്ല. മുകുതി ഇങ്ങ് വന്ന് രണ്ടും കൂടെ അതിന് അന്നത്തെ അത്ര എത്തും ഗൈസ്. ഇരുപത്തൊന്നാവുമോ? ആമോ? 21 കടക്കുമോ? നമുക്ക് കണ്ടറിയാം. അന്നത്തെ അത്ര എത്തി. ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. ദേവേ കൃഷ്ണ ഭയങ്കര ടൈം എടുക്കലാണ്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് വരുവേ. 22 ജയിച്ചു പോ. ഗൈസ് ഞാൻ ഇപ്പോൾ 2 കൂടെ തുമ്മി വീഡിയോ ഓണാക്കിയെന്നാണ് വിചാരിച്ച് ഓണായില്ലായിരുന്നു. 23ഉം 24 ഞാൻ തുമ്മി. ഇനി ഒരെണ്ണം വരുന്നുണ്ട്. 25. ഓക്കെ ഗൈസ് 25 ആണ് തുമ്മി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാണ്ട് ടെൻഡൻസി ഉണ്ട്. വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വരുമായിരിക്കും, ഇപ്പോൾ വരുമായിരിക്കും. 26, 27. സില്ലി ഗൈസ്. ഞാൻ 16, 14 കിടക്കും. എന്നെ തകർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇത് ദേവിക കൃഷ്ണ ടൈം എടുക്കണം തുമ്മലായിട്ട്. നിനക്ക് ഞാൻ തരാം. ഇല്ല, നമ്മൾ ടൈം എടുക്കില്ല. നമ്മൾ ആ ഒരു സമയത്ത് എത്ര വരുന്നോ അത് ഓരോരുത്തരുടെ കപ്പാസിറ്റികളിരിക്കും ഗൈസ്. അപ്പം ഞാൻ 27 തുമ്മി. ഇവരെ വീണ്ടും മുൾമുരയെ നിർത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് തുമ്മാൻ പോകുന്ന ദേവിയാണ്. ഇവക്ക് എന്നെ തകർക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ദേവി തുമ്മ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. എന്തെങ്കിലും പറയാനുണ്ടോ? കിട്ടൂല അത്ര. ഓക്കെ, അപ്പൊ നമുക്ക് ദേവിയുടെ തുമ്മല് കാണാം. കണ്ടറിയാം. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതി. തുറന്നുണ്ട്. ഉണ്ടുണ്ട്, നിറയുണ്ട്. പുതിയ ബോട്ടിലാണ്. ഓക്കെ
ഗൈസ് ദേവി ഇന്ന് കാവടി കാണാൻ വേണ്ടി അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാവടി തുള്ളി ഇവിടുന്ന് പോകുമെന്ന് കാണാം. ഓക്കെ റെഡി 1 2 3 സ്റ്റാർട്ട്. ഫ്ലോ പോയി. അവക്ക് വന്നു ഗൈസ്. ഇല്ല ജീവിക്കും, തിരിച്ചിറങ്ങും. ഇല്ല കുഴപ്പമില്ല. പറവക്കാം 2 3 4 5 6 7 8 9 10 11. ഇല്ല നീ ജീവിക്കും. 11. കുഴപ്പമില്ല. 12. എന്നാലും മേക്കപ്പ് പോയതാണ് നമ്മളെ വിഷമം. എത്രയടി? 13 14. ഇവിടെ അമ്മു എണ്ണാനുള്ളതാണ് നമ്മുടെ ഏക ആശ്വാസം. 15. ആച്ചി 16. പുരോഗമനുണ്ട് ഗൈസ്. 17. പറവക്കാവടി. അതിപ്പോ തിരിച്ചിറങ്ങി വരും. 18. ഇവളെ തുമ്മലിന് ചുമയുടെ സൗണ്ടാണ്. മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. തരടല്ലേ? 19. ഇല്ല ഇടാം, കുറച്ചുകൂടി ഇടാം. ഒരുങ്ങി തുമ്മുന്നൊരു വ്യക്തിയെ നിങ്ങളെ കണ്ടിട്ടുണ്ടോ ഗൈസ്? എത്ര അടി? 19 അല്ല 12. ഇന്ന് അമ്മ ഉള്ളതുകൊണ്ട് കള്ളക്കളി കളിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ അവിടെ തകർത്തേടെ. അമ്മ കൃത്യമായിട്ട് എണ്ണുന്നുണ്ട്. ഒരു തുമ്മൽ വന്ന് പോയത്. എനിക്ക് ഇനിയും വരുന്നുണ്ട്. ഓക്കെ, ഒരു ദീർഘനിശ്വാസം വലിച്ചൊന്നുകൂടെ നോക്ക്, ഒന്നെങ്കിലും വരുമോ? ഒന്ന് എവിടെ കിടക്കണുണ്ട്. അത് കുടിഞ്ഞു കിടക്കുകയാണ്. പുറത്തോണ്ട് വാ, ആവാഹിക്കൂ. അതല്ല വരി. തമിഴകമാകേൻ. കണ്ട ആവാഹിച്ചപ്പോ വന്നു. തമിഴകമാകേൻ ശൃംഗാരറാണി. പോയി. അപ്പൊ എത്രയാണ് മൊത്തം? 20. വരട്ടെ. ഞാൻ തുടക്കത്തിൽ ചറ പറ തുമ്മും, അതാണ് അതിന്റെ പ്രശ്നം. അതുമല്ല ചുമയുടെ സൗണ്ടുള്ള തുമ്മലാണ്. മനുഷ്യക്കുട്ടി എന്നെ അതല്ലേ? ഞാൻ കുനിഞ്ഞാ പോലെ തുമ്മി. കുനിഞ്ഞാ പോലും തുമ്മുന്ന കൊച്ചാണ്. ഒന്നുണ്ട്, അതെനിക്ക് വരുത്തി 20 ആക്കണം. വരുത്തൂ. ഒരു മിനിറ്റ്.
വീണ്ടും എടുത്ത് വലിച്ചു തുമ്മേണ്ട അവളെ പാഴ് ശ്രമമാണത്. ഇന്ന് ജയിച്ച അവരുടെ ഡയറി മിൽക്കാണ് ഗിഫ്റ്റ്. 27 കടക്കൂല. ഞാൻ തന്നെ തിന്നേണ്ടി വരോ? ജയിച്ചവർക്കാണ് സമ്മാനം. ഓക്കെ വരട്ടെ. സകല ശക്തി എടുത്ത് ഉണ്ട്, പക്ഷെ പറഞ്ഞില്ല. കുലദൈവങ്ങളെ മനസ്സിൽ വിചാരിക്കും. ഓക്കെ, അപ്പൊ ദേവി 19. അന്നത്തേനെക്കാട്ടി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ദേവിക്ക്. അതെ അതെ. ഓക്കെ ഗൈസ്, അപ്പൊ ദേവി 19 തുമ്മ. ദേവിക്ക് എന്താണ് പറയാനുള്ളത്? ഒരെണ്ണം കൂടെ തുമ്മും, പക്ഷെ അത് വരണില്ല എനിക്ക്. സ്റ്റക്കായി പോയി. പറഞ്ഞിട്ട് കാര്യല്ല. ദേവി മുക്കി മുക്കി വേറെ. ഓക്കെ, 19 സമാപിച്ചു. ഗൈസ്, ദേവിക കൃഷ്ണൻ എത്രയാണ്? 27. ഇനി അമ്മുവിനെ തകർക്കാൻ പറ്റുമോ നോക്കാം. അമ്മു അവിടെ വാ. ഗൈസ്, ഇതാണ് അമ്മു. അമ്മുവിനെ നിങ്ങൾക്ക് അറിയാമോ ഗൈസ്? ഇത് കിട്ടുവിൻ്റെ കസിനാണ്. പക്ഷെ ഇപ്പം കിട്ടുവിനെക്കാട്ടി വലിയ ആത്മബന്ധമാണ് നമ്മൾ തന്നെ. അല്ലേ, എന്നെ കുറിച്ച് 2 ദിവസം പറയടി അമ്മ. പൊക്കി പറ. ഞാൻ പറയടി. അങ്ങനെ അമ്മ തുമ്മാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അമ്മുവിൻ്റെ തുമ്മൽ കാണാം. അമ്മുദാ പൊടി തട്ടുകയാണ്. ഓക്കെ, രണ്ട് മൂക്കിലും കൂടെ വലിച്ചു കയറ്റിയോ? നമുക്ക് അവൾ ആവാഹിച്ചെടുക്കുന്നത്. കഴിവുള്ള കലാകാരികളൊക്കെ മറഞ്ഞിരിക്കുകയായിരുന്നു. വന്ന് 1 2 3 4 5 6 7 8 എടി മിടുക്കി 9 11 11 കഴിഞ്ഞ 10 കഴിഞ്ഞ 11 അല്ലേ? 12 അമ്മൂ. എത്രയടി? 12. ഞാൻ മറന്നു തോന്നുന്നു വീട്ടിൽ. രാഹുൽ ഏട്ടൻ്റെ മനസ്സിൽ വിചാരിച്ച് തുമ്മ്. 14 13 12 കഴിഞ്ഞ് 13. ഓക്കെ, 14. മറ്റേ പൂത്തിരിയുടെ ശബ്ദം ഇങ്ങനെ പൊങ്ങി പോയിട്ട് താഴോട്ട് വരുന്ന ഫ്രീക്വൻസിയാണ് ഇവളെ തുമ്മലില്. വലുതായിട്ട് വന്നിട്ടുണ്ട് അച്ചി അച്ചി ഇങ്ങനെ കുറഞ്ഞു വരും. 14 15. എന്നെ കടക്കാറായോ? കടത്തി വെട്ടുമോ? വരുത്ത് ചാത്തന്മാരേ. 15 അല്ലേ? ഇവളവിടെ നിന്ന് വീണ്ടും തുമ്മാൻ വേണ്ടി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. 16 17. ഇത് ഉമ്മടി തകർക്കടി അവളെ. തോൽവിയുടെ കയ്പ് ഏറ്റുവാങ്ങാൻ. 18 പറ്റണോളൂ.
എവളെ തുമ്മലിന്റെ ഉത്ഭവം വയറ്റിന്നാണ്. അവള് തടവിയാണ് വരുത്തുന്നത്. കമാൺ. എത്ര? 19. കള്ളത്തുമ്മൽ. 20. ഇത് മനഃപൂർവ്വം കഴിച്ച് എന്നെ വിളിച്ച് ആക്ഷേപിക്കാൻ വേണ്ടിട്ട് തുമ്മൻ കഴിവില്ലാത്തോണ്ടല്ല. അമ്മു യെസ്. ദേവി തോറ്റിരിക്കുകയാണ്, വീണ്ടും തോറ്റിരിക്കുകയാണ്. അറിയൂ ഇതിൽ ആര് തുമ്മലാണ് സൂപ്പർ നല്ല കോമിക് ആയിട്ടുള്ള തുമ്മല്? നിങ്ങൾ കമന്റ് ഇടൂ. ദേവികയുടെ തുമ്മൽ. ഗൈസ് നിങ്ങൾ എന്ന് തന്നെ പറയണേ ഗൈസ്. എത്രയായി? 21. അല്ല എനിക്ക് വരുമെന്ന ഉറച്ച ബോധ്യത്തോടെ അമ്മ നിൽക്കുകയാണ്. വരില്ലെന്ന വാശിയോടെ ദേവിയും. ആര് ജയിക്കും? തോറ്റോണ്ട് പോണോന്ന് ഗൈസ്. 21. നേരത്തെ അവിടെ തടവി വരുത്ത്. നമ്മളെ ദാ ഇവിടെ ഒരാൾ പൊടി മോഷ്ടിച്ച് വലിച്ച് വീണ്ടും തുമ്മാനുള്ള കഴിഞ്ഞ എല്ലാവർക്കും ഒരെണ്ണം സ്റ്റക്കായി നിൽക്കുകയാണ്. ഇവള് കള്ളത്തരം കാണിച്ച് വരുത്താൻ പോവാണ്. പക്ഷെ നമ്മൾ കൂടുതലല്ല കഴിച്ചു. ഇവള് തോറ്റു, തൊപ്പിയിട്ടു. അമ്മുവിൻ്റെ 21, ദേവിയുടെ 20. ഓ 19. ആ ഇങ്ങനെ അടിച്ചാലേ ഇവക്കൊരു വരുള്ളൂ. വലിക്കുന്നില്ല മണക്കം. വേണ്ട എങ്ങനെ തുമ്മാതിരിക്കണം നമുക്ക് നോക്കാം. ഓക്കെ. ദേവിയേ 1 2 3. ഇത് കൂട്ടൂല ഗൈസ്. 4. വീണ്ടും പറവ കാവടി. ഇന്ന് കാവടി കാണാൻ പോയതിന്റെ എഫക്റ്റ് ആണ്. കൂട്ടമാട്ടേണ്ടി ഗായ്സ്. അങ്ങനെ അമ്മു 21 തുമ്മി ദേവിയെ ബീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നമുക്കപ്പം വിജയികളെ പ്രഖ്യാപിക്കാം. എന്തിനാ വേണ്ടി തുമ്മെന്നൊരുത്തി? എങ്ങനെ നിങ്ങൾ പറയണത്? ആരാണ് ജയിച്ചത്? സത്യസന്ധത ആർക്കാണെന്ന് നിങ്ങൾ പറയണം. എല്ലാവർക്കും എന്നെ അറിയാം. നിങ്ങൾ എണ്ണു ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ചലഞ്ച് പോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഞാൻ ജയിച്ചിരിക്കുകയാണ്. ഞാൻ 27, അമ്മു 21, ലെവൽ 19. ശിശുവിന് കുറച്ചേ വരുള്ളൂ. ഓക്കെ ഗായ്സ്, അപ്പോൾ ജയിക്കുമ്പോ കൊടുക്കാൻ വാങ്ങിയ ഡയറി മിൽക്ക് ഞാൻ തന്നെ കഴിക്കാം. ആ ഡയറി മിൽക്ക് നമുക്കൊന്ന് കാണണം. ഡയറി മിൽക്ക് സത്യം പറഞ്ഞാൽ നല്ല കിട്ടു വാങ്ങിച്ചോണ്ടാണ് ചലഞ്ച് എടുക്കാൻ പോണി. ഞാൻ വിചാരിച്ചു ജയിക്കുന്നവർക്ക് ഒരു ചെറിയ പീസ് കൊടുക്കാമെന്ന്. മൊത്തം കൊടുക്കുന്ന ചരിത്രം എനിക്കില്ല, കുറച്ചേ കൊടുക്കും. അങ്ങനെ നമുക്ക് ഡയറി മിൽക്ക് കഴിച്ചിന്നത്തെ വിജയം ആഘോഷിക്കാം. ചമ്മിപ്പോയി. ഹായ് ഗായ്സ്, അപ്പം തോറ്റ എനിക്ക് പ്രിയപ്പെട്ട ചേച്ചിമാര് തരുന്ന ഗിഫ്റ്റ്. താങ്ക് യു ചേച്ചി. ഞാൻ ഇതിന്റെ കഥ പറഞ്ഞുതരാം. ഇന്നലെ കിട്ടു വന്നപ്പോൾ രാത്രി വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം റോസ്റ്റ് ആൽമണ്ടിൻ്റെ ആണ് ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ചലഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അത് അതിൻ്റെ ഇടയിൽ കൂടെ ഓണത്തിനിടയ്ക്ക് പുട്ട് കഴിച്ചോണ്ട് അതിൻ്റെ ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ലുവോടും തേച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾ ആര് ജയിക്കുമോ അവർക്കിത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഗൈസ് എൻ്റെ ചെറിയ കൊതി കാരണം ഇത് 2 ചെറിയ പീസ് ഞാൻ ഇന്നലെ കഴിച്ചു. എന്നിട്ട് അതേപോലെ പടക്കി വെച്ചിരിക്കുന്നു. കാണുമ്പോൾ തോന്നണമല്ലോ ഉള്ളതായിട്ട്.
ലിപ്സ്റ്റിക്കൊക്കെ പോയല്ലേ. 2 പീസ് ഞാൻ കഴിച്ചതാണേ. എവിടെ 2 അല്ല അതിൽ കൂടുതൽ. 2 പീസ്, അതായത് ഇത്രയുള്ളൊരു പീസും ഇത്രയുള്ളൊരു പീസും കൂടി 2 പീസ് ഞാൻ കഴിച്ചു. ബാക്കി കൂടെ കഴിക്കാൻ എനിക്ക് നല്ല ടെൻഡൻസി ഉണ്ടായിരുന്നു. ഇത് ഞാൻ കടിച്ച് പിടിച്ച് സഹിച്ചാണ് കഴിച്ചത് വെച്ചത്. അപ്പോൾ ജയിച്ച എനിക്ക് നിങ്ങൾ 2 കൂടെ മധുരം തരൂ. അതെവിടെ തന്നെ, അതൊക്കെ പണ്ടാണ്. രണ്ടും കൂടെ കഴിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ തന്നെ കൈയടി ജയിച്ച എന്നെ ആശീർവദിക്കൂ. സന്തോഷത്തിന്റെ എന്ത് കഴിച്ചാലും ഇങ്ങനെ വരും ഗൈസ്. ഈ കഴിക്കാൻ പറഞ്ഞില്ലേ, കഴിക്കാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. കൊള്ളാന്നുള്ള സാധനം മാത്രം ഞാൻ മൂന്നാക്കും. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും. വീണ്ടും കൊടുക്കുന്ന തലയാട്ടെ കൊടുക്കില്ല. നിങ്ങളത് ട്രൈ ചെയ്തിട്ടുണ്ടോ? ഈ ഫ്ലേവർ ആൽമണ്ടിൻ്റെ സൂപ്പറാണ്, ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് മുട്ടായി കഴിക്കാം. ഞാനാണ് ജയിച്ചത് ഗൈസ്. ഡാഡുവിൻ്റെ ടോയ്സ് ഇടുന്ന ബാഗാണ് കിടക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ചെയ്ത സെക്കൻഡ് പാർട്ടാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ കുറേ സ്നീസിങ്ങിൻ്റെ അല്ല, കുറേ ചലഞ്ചസിൻ്റെ സജഷൻസ് നിങ്ങൾ പറഞ്ഞായിരുന്നു. അതെല്ലാം നമ്മൾ വഴിയെ ഓരോന്നായിട്ട് ചെയ്യും, എന്തായാലും ചെയ്യും. നിങ്ങളങ്ങനെ സജസ്റ്റ് ചെയ്തത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാതെയാണ് ഇതിടുന്നത്. നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.